യുവാടെ, ഇന്നത്തെ സെഷനിൽ നമുക്ക് വേണ്ടി ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുവാൻ കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട അരുൺ സേതുവാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതാനുഭവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും പ്രിയ അരുണിൻ്റെ കാര്യം എന്നോട് പറഞ്ഞു. അതായത് നമ്മുടെ ബിനു ജോസഫ് വടശ്ശേരിക്കര, അതുപോലെ തന്നെ സിജി റാന്നിൽ നിന്ന് നമ്മുടെ യുവാടെ ഒരു ആക്റ്റീവ് മെമ്പറാണ് സിജി. അങ്ങനെ പലരും അരുണിൻ്റെ കാര്യം നമ്മളോട് പുറവാനടിയായി തീർന്നു. നല്ലൊരു സാക്ഷ്യമാണ്, പാസ്റ്ററെ കൊണ്ടുവരണമെന്ന് പുറവാനടിയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒത്തിരി സന്തോഷമുണ്ട് അരുണിനെ നമ്മുടെ യുവാടെ ഈ സെഷനിലേക്ക് വെൽക്കം ചെയ്യുന്നതിൽ. ഓക്കെ, വെൽക്കം വെൽക്കം അരുണേ, ദൈവത്തിന് സ്തോത്രം. എവിടുന്നാണ് ജോയിൻ ചെയ്തത്? അപ്പം അരുണ് കവിയൂരിൽ നിന്നാണ് ജോയിൻ ചെയ്തത്. അക്ഷയ സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു അല്ലേ? ഞാൻ പിന്നെ ചോദിച്ചത്, ജനിച്ചത് പെന്തക്കോസ്തിലൊക്കെ തന്നെയാണോ എന്നുള്ളതാ? അല്ല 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 അല്ല, ജനിച്ചതും രണ്ടു വയസ്സുവരെ ജീവിച്ചതും വേറൊരു ബാക്ക്ഗ്രൗണ്ടിലാണ്. ഓക്കെ, അപ്പൊ ചെറിയ പ്രായത്തിൽ മാതാപിതാക്കളൊക്കെ പെന്തക്കോസ്തി വന്നെന്ന് വേണമെങ്കിൽ പറയാമല്ലേ? അതെ അതെ, ദൈവത്തിന് സ്തോത്രം. പപ്പായും മമ്മിയും പിന്നെ അതുപോലെ കുടുംബത്തെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ, പരിചയപ്പെടാൻ വേണ്ടി? അച്ഛൻ, അമ്മ, ഒരു സഹോദരിയുണ്ട്, സഹോദരിയുടെ ഭർത്താവ്, ഒരു കുഞ്ഞ്, അവരാണ് എൻ്റെ കുടുംബം. അതെ അതെ, അച്ഛൻ അമ്മ എന്നൊക്കെ വിളിക്കുമ്പോൾ അങ്ങനെ ഒരു അച്ഛൻ എന്നൊക്കെ വിളിക്കുന്ന ഒരു പശ്ചാത്തലമായിരുന്നോ? അതെ, ദൈവത്തിന് സ്തോത്രം. ഞാൻ പപ്പായും മമ്മിയും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു അരുണ് അല്പം എംഫസൈസ് കൊടുത്തുകൊണ്ട് അച്ഛൻ അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലവും ഒരു സാംസ്കാരിക ബാക്ക്ഗ്രൗണ്ടും ഒക്കെ എനിക്കൊന്ന് സെൻസ് ചെയ്യാൻ പറ്റി. ദൈവം സഹായിക്കട്ടെ. അപ്പം നമുക്ക് ജീവിതാനുഭവങ്ങളൊക്കെ കേൾക്കാം അല്ലേ? തുടർന്നുള്ള സമയങ്ങൾ ഞാൻ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കത്തുള്ളേ. ഓക്കെ. അപ്പം അരുണിന് ചെറിയ പ്രായം മുതലുള്ള ജീവിതകഥ, മാതാപിതാക്കളുടെ സ്റ്റോറിയൊക്കെ ചേർത്ത് പറയാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പം ഞാൻ അത്യാവശ്യം ഉണ്ടെങ്കിലേ ചോദ്യങ്ങൾ ചോദിക്കത്തുള്ളൂ. പറയാം പറയാം, അനുഭവങ്ങളൊക്കെ പറയാം, കേൾക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഓക്കെ. ഈ വൈകവേളയിൽ ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് പാസ്റ്റർ എന്നെ പരിചയപ്പെടുത്തിയതുപോലെ അരുൺ സേതു എന്നാണ്. ഇന്ന് ഈ രാത്രിയുടെ സമയം ദൈവനാമത്തിൽ ദൈവജനത്തിന് മുൻപിൽ, ദൈവത്താൽ കൂട്ടി വരുത്തപ്പെട്ട ജനത്തിന് മുൻപിൽ നിൽക്കുവാൻ ദൈവം ഒരുക്കി തരുന്ന നല്ല വിലയേറിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ രാത്രി ഞാൻ ഒരു കാര്യം പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും കണ്ടുമുട്ടാൻ സാധ്യതയില്ലാതിരുന്ന ചില ആളുകളുടെ മുൻപിലാണ് എൻ്റെ ദൈവവചനവുമായി എൻ്റെ സാക്ഷ്യവുമായി ഒക്കെ ഞാൻ നിൽക്കുന്നത്. അത് എൻ്റെ ദൈവത്താൽ സംഭവിച്ചു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പാസ്റ്ററിനോട് ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ജനിച്ചത് ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലായിരുന്നില്ല. ജനിച്ചതും രണ്ടു വയസ്സുവരെ ജീവിച്ചതും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലായിരുന്നില്ല. എന്നാൽ എൻ്റെ ദൈവം എന്നെ ഇവിടെ കൊണ്ടുവന്നതാണ്, എന്നെ ഇവിടെ നിർത്തിയതാണ്. ഇതിലേക്കൊക്കെ ഞാൻ കടക്കുന്നതിന് മുൻപ് എനിക്ക് വളരെ സ്നേഹത്തോടെ ഓർക്കേണ്ട ചില ആളുകൾ ഇന്ന് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരെ ഞാൻ വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഒന്ന്, പാസ്റ്ററുകൾ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട സിജി ICPF എന്നോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു. പ്രിയപ്പെട്ട ദൈവദാസികൾക്ക് സ്തോത്രം ചെയ്യുന്നു. ചെറിയ പ്രായത്തിൽ ദൈവനാമത്തിന് വേണ്ടി ഓടുവാൻ അധ്വാനിക്കാനും ഒക്കെ ദൈവം ബലപ്പെടുത്തുന്നതിന് സ്തോത്രം ചെയ്തു. എൻ്റെ സഭയിൽ നിന്ന് ഞാൻ ശാരോണി മാനുവൽ ചർച്ച് പഴമ്പള്ളി മെമ്പറാണ്. പഴമ്പള്ളി ശാരോണാണ് എൻ്റെ സഭ. എൻ്റെ സഭയിൽ നിന്ന് ചില ആളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ട്, മറ്റു ചിലർ കൂടി ജോയിൻ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരെയൊക്കെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. കാരണം ഇന്ന് എൻ്റെ സാക്ഷ്യവുമായി ഞാൻ ഇവിടെ നിൽക്കാൻ ഇവരൊക്കെ കാരണക്കാരാണ്. അവരെയൊക്കെ ദൈവനാമത്തിൽ വന്ദനം ചെയ്യുകയും അവരെയൊക്കെ ഓർക്കാതിരിക്കുകയും ചെയ്താൽ അത് ഞാൻ എന്നോട് എൻ്റെ ദൈവത്തോടൊക്കെ ചെയ്യുന്ന ഒരു വലിയ നന്ദികേടായി പോകുമെന്ന് ഞാൻ പൂർണ്ണമായി അറിയുന്നു. എന്നെ വളർത്തിയെടുത്ത എൻ്റെ ദൈവദാസന്മാർ, സാക്ഷ്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ, ഞാൻ ജനിച്ചപ്പോൾ സാധാരണ ഒരു കുട്ടി കരയുന്നത് പോലെ ഒന്ന് കരയുകയോ ശബ്ദം ഉണ്ടാക്കി ഒന്നും ചെയ്തിരുന്ന ഒരാളല്ല. അല്പസമയത്തിന് ശേഷം എന്നെ ട്രീറ്റ് ചെയ്ത എൻ്റെ നഴ്സുമാരുടെയും ഡോക്ടറിന്റെയും ഒക്കെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് എൻ്റെ വായിൽ നിന്നൊരു ശബ്ദം വന്നത്, ഞാനൊന്ന് കരഞ്ഞത്. രണ്ട് രണ്ടര വയസ്സുവരെ ഒരു ചലനം ഉണ്ടായിരുന്ന ആളല്ല, നടക്കയില്ലായിരുന്നു. എൻ്റെ അമ്മ എവിടെയെങ്കിലും എന്നെ ഇരുത്തിയാൽ ഞാൻ ഇരിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. അമ്മ എവിടെ കൊണ്ടിരുത്തുന്നു അവിടെ ഇരിക്കുക, അമ്മയുടെ തോളിൽ യാത്ര ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡ് പോലും. തിരുവല്ലയിലാണ്, പത്തനംതിട്ട ജില്ലയിലാണെന്നൊക്കെ പറയുമ്പോൾ
എന്നെ കുറിച്ച് മനസ്സിലാക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ജനിച്ചതും ഈ പറഞ്ഞ 2 വയസ്സ് വരെ ജീവിച്ചതും ഇടുക്കിയിലാണ്. ഇടുക്കി പ്രകാശ് എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ യഥാർത്ഥ സ്വദേശം. ഞാൻ ജനിച്ചത് അവിടെയാണ്. എൻ്റെ മാതാപിതാക്കളുടെ സ്വദേശം അവിടെയാണ്. അപ്പോൾ ആ ഒരു പ്രദേശത്തു നിന്നാണ് പത്തനംതിട്ട ജില്ലയിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നത്. ആ ഒരു പ്രദേശത്തിൻ്റെ തറയിൻ തന്നെ എല്ലാവർക്കും അറിയാം. എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന വീടോ മറ്റ് ഒന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. പക്ഷെ എൻ്റെ അമ്മയിൽ നിന്ന് ഞാൻ കേട്ട് മനസ്സിലാക്കിയത് ഒരു കല്ലിൽ നിന്ന് മറ്റൊരു കല്ലിലേക്ക് ചാടി അങ്ങനെ യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നല്ലൊരു പ്രോപ്പറായിട്ട് ഒരു റോഡോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഒരു 22 വർഷം മുമ്പ് ആ പ്രദേശത്ത്. അപ്പൊ ഞാൻ അവിടെ ജീവിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ ഇരുന്നു പോകേണ്ട ഒരാളായിരുന്നു. യേശു ആരാണെന്നോ ദൈവത്തിന്റെ വചനം എന്താണെന്നോ ദൈവനാമം ലോകത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്നോ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്നോ അറിയാതെ മറ്റൊരു വേദത്തെ വായിച്ചൊക്കെ ജീവിച്ചിരുന്നവരാണ് എൻ്റെ മാതാപിതാക്കൾ. പക്ഷെ അവിടെ നിന്ന് ഒരുപക്ഷെ എൻ്റെ ശാരീരിക ബലഹീനത കാരണം ആ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് എൻ്റെ മാതാപിതാക്കൾ പറിച്ചു നടപ്പെടുകയായിരുന്നു. എൻ്റെ മാതാവിൻ്റെ ഒരമ്മായി ഞങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട ദൈവദാസി വിശ്വാസത്തിലായിരുന്നു. വിശ്വാസത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച് ദൈവനാമത്തിനു വേണ്ടി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ആദ്യമായി ഇറങ്ങിയ ഒരാളാണ്. പ്രിയപ്പെട്ട ദൈവദാസി എൻ്റെ മാതാവിനോട് പറഞ്ഞു, ഒരു പ്രാർത്ഥന സഭയിൽ ക്രമീകരിക്കുന്നു, ഇവനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഏതൊരു മാതാപിതാക്കളെയും പോലെ തന്നെ ഞാനൊന്ന് നടന്ന് കാണണമെന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ആഗ്രഹം. ആ 2 വയസ്സിനുള്ളിൽ എന്നെ കൊണ്ടുപോകുന്ന സകല സ്ഥലങ്ങളിലും അവരുടെ സാമ്പത്തിക സ്ഥിതിക്കും അവരുടെ അറിവിനും എന്നെ കൊണ്ടുപോകാവുന്ന സകല സ്ഥലങ്ങളിലും അവരെന്നെ കൊണ്ടുപോയി. പക്ഷെ അവിടെ ഒന്നും പ്രതീക്ഷിച്ചതുപോലെ ഒരു മറുപടി ഒന്നും കിട്ടിയില്ല. എന്നെ ചെക്ക് ചെയ്യുന്നവരൊക്കെ പറയുന്നത് ഈസ് എ പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ചൈൽഡ്. മറ്റു പ്രയാസങ്ങളോ മറ്റു തരത്തിലുള്ള വൈകല്യങ്ങളോ ഒന്നും അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്തതുപോലെ ആയിരുന്നു. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഏകദേശം 1 മാസത്തിന്റെ 28 ദിവസത്തോളം പിക്സ് വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ദൈവം എന്നെ കൊണ്ടുവന്നു. എന്നാൽ ഞങ്ങളുടെ സഭയിൽ ഒരു പ്രാർത്ഥനാ മധ്യമാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ നടന്നു തുടങ്ങുന്നത്. അന്നാണ് എൻ്റെ ദൈവം ആദ്യമായി എൻ്റെ കൈക്ക് പിടിച്ചത്. ഞാൻ അന്നു മുതൽ പതിയെ നടന്നു തുടങ്ങുന്നത്. പക്ഷേ ജീവിതത്തിൽ പലപ്പോഴും ആ ദൈവത്തെക്കുറിച്ച് അറിയാമെങ്കിലും ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത നന്മകളെക്കുറിച്ചൊക്കെ അറിയാമെങ്കിലും ഒരു പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നൊരു ബാല്യം എനിക്കുണ്ടായിരുന്നു. കാരണം സ്കൂളിലും കോളേജിലും ഒക്കെ പലപ്പോഴും മറ്റു കുട്ടികളെ പോലെ നടക്കാൻ കഴിയുന്നില്ലല്ലോ, മറ്റുള്ളവരെ പോലെ പല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് എങ്ങനെയായിത്തീരും എന്നൊക്കെയുള്ളൊരു വിഷമമോ സങ്കടമോ ഒക്കെ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ആഞ്ഞടിച്ചു. എൻ്റെ മാതാപിതാക്കൾ നോക്കുമ്പോൾ അവര് സത്യത്തിൽ ഒരു നിന്ന പാത്രമായി പോയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ പലരും അവരോട് ചോദിക്കും എന്തുകൊണ്ടാണ് ഇതിന് ശരിയാവാത്തത്. ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ആ ഒരു കാലയളവിനുള്ളിൽ അവർ ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ചെയ്യാവുന്ന പരമാവധി ചെയ്തു. പക്ഷെ അതിനൊന്നും പ്രതീക്ഷിച്ചതുപോലെ ഒരു ഫലം ഉണ്ടായില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ശരീരത്തിൽ ആദ്യത്തെ സർജറി സംഭവിക്കുന്നത് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. സംഭവിക്കുന്നത് ബാംഗ്ലൂർ വെച്ചിട്ടാണ്. നാരായണ ഹൃദയാലയ എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ എൻ്റെ ആദ്യത്തെ സർജറി കാലിന് നടന്നു. അത് സംഭവിക്കുമ്പോൾ അതിനുശേഷം ഞാൻ ഓക്കെ ആവും, നടന്നു തുടങ്ങും എന്നൊക്കെ എൻ്റെ മാതാപിതാക്കളും എൻ്റെ സഭയും പ്രതീക്ഷിച്ചു. ഞാൻ അതിലേറെ പ്രതീക്ഷിച്ചു, അതിനുവേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചു. പക്ഷെ പ്രതീക്ഷിച്ചതുപോലെ ഒരു റിസൾട്ട് അതിൽ ഉണ്ടായില്ല. അതിനുശേഷം വീണ്ടും ഒരു 3 വർഷങ്ങൾ കൂടി കടന്നുപോയി. പഴയതുപോലെ അല്ലെങ്കിലും അതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ എന്ന് വേണമെങ്കിൽ പറയാമെങ്കിൽ ഒരു വിടുതൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. പൂർണ്ണമായി ഞാൻ പ്രതീക്ഷിച്ചതുപോലെ വിടുതൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. അതിനുശേഷം ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ 13ാമത്തെ വയസ്സിൽ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി കടന്നു പോകുന്നത് വൈക്കം ഇൻഡോ അമേരിക്ക എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ്. അവിടേക്ക് കടന്നുപോയി. അവിടെ 1 മാസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം എന്നെ അവര് എറണാകുളം റിനൈ മെഡിസിറ്റി എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് എന്നെ അയച്ചു.
അവിടുന്ന് റെഫറലോട് കൂടി റിനായ് മെഡിസിറ്റി എന്ന് പറയുന്ന ഹോസ്പിറ്റലിലേക്ക് അയക്കപ്പെട്ടു. അവിടെ രണ്ട് കാലിനും ഇടുപ്പിന് താഴേക്ക് സർജറി ചെയ്തു, രണ്ട് കാല് പൂർണ്ണമായി സർജറി ചെയ്തു. അവിടെ നിന്നും എനിക്ക് കിട്ടിയ മറുപടി, ഈസ് പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്, പ്ലാസ്റ്റർ വെട്ടി ഫിസിയോതെറാപ്പിക്ക് ശേഷം ഇവന് നടക്കാം എന്നുള്ള രീതിയിലാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയ മറുപടി. ഞാൻ അത് പ്രതീക്ഷിച്ചു, എന്റെ ഭവനം അത് പ്രതീക്ഷിച്ചു, എന്റെ സഭ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷെ അവിടെയും പ്രതീക്ഷിച്ചതുപോലെ ഒരു മറുപടി ആയിരുന്നില്ല, ഒരു ഫലമായിരുന്നില്ല എനിക്ക് കിട്ടിയത്. കാരണം എന്തുകൊണ്ടാണ് എന്നിന്നും എനിക്കറിയില്ല. അവർ പ്രതീക്ഷിച്ചതുപോലെ ഒരു ഔട്ട്കം ഉണ്ടായില്ല ആ സർജറിക്ക് ശേഷവും. ഫിസിയോതെറാപ്പിയുടെ സാഹചര്യങ്ങളിലും പൂർണ്ണമായി നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ആയില്ല. എനിക്ക് എൻ്റെ കാല് പൂർണ്ണമായി നിവർത്തി നടക്കാൻ സാധിച്ചില്ല. എൻ്റെ ആരോഗ്യസ്ഥിതി സെറിബൽ പാസി എന്ന് പറയുന്ന വൈകല്യമാണ്. ദറ്റ് മീൻസ് കാലിൻ്റെ മുട്ട് പൂർണ്ണമായി നിവരില്ല. കാലിൻ്റെ മുട്ട് പൂർണ്ണമായി നിവരാതെ വരുമ്പോൾ, അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, കാലിൻ്റെ മുട്ട് പൂർണ്ണമായി നിവരാതെ വരുമ്പോൾ എൻ്റെ വെയിറ്റ്, ബോഡി വെയിറ്റ് വരുന്നത് മുട്ട് വരെ മാത്രമാണ്. അപ്പോൾ അധിക സമയം നിൽക്കാൻ കഴിയാതെ വരും. കാലിൻ്റെ മസിൽസ്, മുട്ടിൻ്റെ അവിടേക്കുള്ള മസിൽസിന് പവർ കുറവായതുകൊണ്ട് അധിക സമയം നിൽക്കാൻ കഴിയാതെ വരും. കാലിന് പെയിൻ തുടങ്ങും. ഒരു എട്ടാം ക്ലാസ്സിന് ശേഷമാണ് അതെനിക്ക് വളരെ സിവിയർ ആയി തുടങ്ങിയത്. കാരണം വേദന സഹിക്കാൻ പറ്റാതെ വന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. പെട്ടെന്ന് മസിൽ സ്ട്രെയിൻ ഉണ്ടാവുന്നു. മസില് പെട്ടെന്ന് മസില് കയറുന്ന പോലെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു. ഞാൻ വളരെ പെട്ടെന്ന് വീഴുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ അവിടെ ചെയ്ത രണ്ടാമത്തെ സർജറിയും സർജറി സക്സസ് ആയിരുന്നു. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഒരു സക്സസ് അല്ലെങ്കിൽ എൻ്റെ കാലിൻ്റെ പൂർണ്ണമായ സൗഖ്യം അവിടെ സംഭവിച്ചില്ല. സ്കൂളിലും ഒക്കെ കടന്നു പോകുമ്പോഴും മറ്റു പലരുടെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ എൻ്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ എന്തുത്തരം പറയണമെന്ന് അറിയാതെ നിന്നു പോകുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അവരോട് ഞാൻ ചോദിച്ചിട്ടില്ല ഞാൻ എനിക്ക് എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ എൻ്റെ ദൈവത്തോട് ഞാൻ പലവട്ടം മറുതരിച്ച് ചോദിച്ചു എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കാരണം ഞാൻ മറ്റൊരു ദൈവത്തെ വിളിച്ചിട്ടില്ല. വിളിക്കാൻ പ്രായമാകുന്നതിന് മുൻപ് എൻ്റെ ദൈവം എന്നെ വിളിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. മറ്റൊരു ദൈവത്തെ വിളിക്കാൻ, ഈ നാവുകൊണ്ട് മറ്റൊരു ദൈവത്തിന്റെ നാമം എടുക്കാൻ എന്നെ അനുവദിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ആവശ്യങ്ങൾ യേശുവേന്ന് വിളിച്ച് യേശുവിനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു. പക്ഷെ ആ സമയങ്ങളിലൊന്നും എനിക്ക് മറുപടി കിട്ടിയില്ല. ടെൻത് കഴിഞ്ഞ് 2015 ഏപ്രിൽ മാസം, ആ ഡേറ്റ് ഞാനൊന്നും ഓർക്കുന്നുണ്ട്. ഏപ്രിൽ മാസം 1-ാം തീയതി എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കസിൻസ് എല്ലാം കൂടെ കടന്നു വന്നു. എനിക്ക് ക്രിക്കറ്റ് കളി എന്ന് പറയുന്നത് അന്നും അതെ ഇന്നും അതെ ഭയങ്കര ഭ്രാന്താണ്. കളിക്കാൻ, പ്രോപ്പറായി കളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ട്. പക്ഷെ അപ്പോഴും ഇതെങ്ങനെങ്കിലും ഒന്ന് കളിക്കണം, എല്ലാവരുടെയും കൂടെ നിന്നൊന്ന് കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഈ കാല് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ ഒരു മെഡിക്കൽ എക്യുപ്മെന്റ് ഉണ്ട്. അത് വെച്ച് അരയ്ക്ക് താഴോട്ട് അത് വെച്ച് കെട്ടി ഞാൻ നിന്ന് കളിക്കും, കളിക്കാൻ ശ്രമിക്കും. അങ്ങനെ പറയുന്നതാണ് ശരി. കാരണം കാലിൽ ഇത് കെട്ടി വെക്കുമ്പോൾ നമുക്ക് ഒത്തിരി സമയം നിൽക്കാൻ പറ്റില്ല, ഒത്തിരി സമയം നിന്ന് കളിക്കാൻ പറ്റില്ല. അത് വെച്ച് ഇങ്ങനെ കെട്ടി നിൽക്കും. പക്ഷെ എൻ്റെ ഒരു അമ്മാവൻ അത് കണ്ടു, ഞാൻ അങ്ങനെ കെട്ടിയത് നിൽക്കുന്നത്. അദ്ദേഹത്തിന് മനസ്സിലായി എൻ്റെ ശരീരത്തിൽ ഞാൻ അതുപോലെ പെയിൻ അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കത് വിഷയമല്ല, ഞാൻ ഇവനെ നാട്ടിലേക്ക് കൊണ്ടുപോവാണ്, അവിടെ ചില ട്രീറ്റ്മെന്റ്സിന് ഞാൻ കൊണ്ടുപോവുകയാണ്, ഇവൻ എൻ്റെ കൂടെ വരുന്നെങ്കിൽ ഞാൻ ഇവനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. 15 വയസ്സുള്ളൊരു യൗവനത്തിലേക്ക് ചൂടുവെക്കാൻ ശ്രമിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് നടന്നാൽ മതി, എനിക്ക് എല്ലാവരെ പോലെ ഒന്ന് നടന്നാൽ മതി, ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്, ഞാൻ വരാം എന്ന് പറഞ്ഞു. ഏപ്രിൽ മാസം 2-ാം തീയതി 2015 ഞാൻ ഇവിടെ നിന്ന് കടന്നുപോയി ഇടുക്കിയിലേക്ക്. വീണ്ടും അവിടെ ചെന്ന് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. തിരുമലാണ്, ആയുർവേദ ട്രീറ്റ്മെൻ്റ് ആണ്. തിരുമൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പ്രവേശിച്ചു. അവർ പറഞ്ഞത് 6 മാസം, 6 മാസത്തോളം കണ്ടിന്യൂസ് ആയി ചെയ്യേണ്ടി വരും. ഒരു കാരണവശാലും ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകരുത്, അതുപോലെ വേദനയുണ്ടാവും. അപ്പോൾ എന്നെ ശ്രദ്ധിക്കുന്നവരും എന്നെ കാണുന്നവരും ഒക്കെ പറയുന്നത് ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇവൻ്റെ കാല് ശരിയാവുന്നില്ലെങ്കിൽ, ഇവൻ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോഴും സർജറി ചെയ്യുമ്പോഴും ഒക്കെ ഉള്ള വേദന സഹിച്ച് ഇവൻ അതിനെ ഓവർകം ചെയ്യാൻ കഴിയുന്നില്ല, ഇവൻ അതിനെ എതിർത്ത് മാറുകയാണ്, അതൊക്കെ കൊണ്ടാണ് ഇവനത് സംഭവിക്കുന്നത്. ഇവൻ ആ ട്രീറ്റ്മെന്റിന്റെ കോഴ്സ് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഇവന്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു എത്ര വേദന എടുത്താലും സാരമില്ല, എനിക്കൊന്നും നടന്നാൽ മതി എന്ന് പറഞ്ഞു.
മെയ് മാസം ഏപ്രിൽ കംപ്ലീറ്റ് ചെയ്തു, മെയ് മാസം പകുതി വരെ ഇത് ചെയ്യാം എന്ന് പറഞ്ഞു. ഫസ്റ്റ് കോഴ്സ് മെയ് പകുതി വരെ, മെയ് 15 വരെയാണ് എൻ്റെ ഫസ്റ്റ് കോഴ്സ് പറഞ്ഞിരുന്നത്. പക്ഷേ എന്നെ ട്രീറ്റ് ചെയ്ത എൻ്റെ വൈദ്യർ എന്നോട് പറഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ റാപ്പിഡ് ആയിട്ടാണ് നിന്റെ ശരീരത്തിൽ ചേഞ്ചസ് ഉണ്ടാവുന്നത്, നമ്മൾ പറഞ്ഞതിനേക്കാൾ വളരെ വേഗത്തിൽ ഒരു പക്ഷേ ഇതിനൊരു റിസൾട്ട് ഉണ്ടായേക്കാം, നീ പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോയേക്കാം എന്ന് പറഞ്ഞു. ഞാൻ സത്യമാണ് ഒരുപാട് സ്വപ്നം കണ്ടു, ഒരുപാട് ആഗ്രഹിച്ചു, ഒരു പക്ഷേ നിവർത്തി കാല് നിവർന്ന് ഞാനൊന്ന് നടക്കുന്നത് ഞാൻ ഒത്തിരി സ്വപ്നം കണ്ടു. പക്ഷേ മാനുഷിക എന്റെ ദൈവത്തെ വിട്ട് ഞാൻ മാനുഷികമായി ചിലപ്പോൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ ദൈവം എന്നെ അടിക്കും. എനിക്ക് ഞാൻ അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഞാൻ ദൈവമേ എന്നുള്ള വിളി നിർത്തി ഞാനത് നേടുമെന്ന് മാനുഷികമായി ഞാൻ എപ്പോ ചിന്തിച്ചു തുടങ്ങുന്നു അപ്പോ എൻ്റെ ദൈവം എന്നെ അടിക്കും. അതുപോലെ ഒരു അടി കിട്ടി, എൻ്റെ കാല് വലത്തെ കാല് ഹിപ്പിന്റെ താഴെ വെച്ച് ഒന്ന് ഒടിഞ്ഞു. ട്രീറ്റ്മെന്റ് അവിടെ നിന്നു. എന്നെ ട്രീറ്റ് ചെയ്ത വൈദ്യർ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ സർജറി ഒക്കെ ചെയ്ത് പ്ലേറ്റ് ഒക്കെ ഇടാം, പക്ഷെ അത് ചെയ്താൽ വീണ്ടും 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 നാളുകൾ കഴിയുമ്പോൾ വീണ്ടും വീണ്ടും സർജറികൾ ചെയ്യേണ്ടി വരും റെഗുലറായി, അത് വേണ്ട, വെയിറ്റ് ഇട്ട് 3 മാസം കിടക്കാം എന്ന് പറഞ്ഞു. പക്ഷെ ആ 3 മാസം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നും ഇഷ്ടപ്പെടാൻ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത 3 മാസങ്ങളാണ്. കാരണം ബെഡ് റിഡനായി ഞാൻ 3 മാസം കിടന്നു. ആ 3 മാസം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ എന്തൊക്കെയാണ്, എന്നെ വിസിറ്റ് ചെയ്യാൻ വന്നവരൊഴികെ എൻ്റെ മാതാവിനോട് അച്ഛനോട് അത്ര റൂഡായി ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ വരുന്ന എല്ലാ ഫീലിങ്സും ഞാൻ അതുപോലെ ഓപ്പണായി സംസാരിക്കുന്ന എൻ്റെ അമ്മയോടാണ്. എൻ്റെ അമ്മയോട് ഞാൻ എന്തൊക്കെ പറഞ്ഞു എന്ന് ഞാൻ കുറെ നാളുകളായി ഇപ്പൊ ചോദിക്കാറില്ല. പണ്ടൊക്കെ ചോദിക്കാറുണ്ട് ഞാൻ എന്തൊക്കെയാ അമ്മയെ പറഞ്ഞു, പക്ഷെ ഇപ്പൊ ഞാനത് ചോദിക്കാറില്ല. കാരണം ഞാൻ തിരിച്ചറിയുന്നു വളരെ റൂഡായിരുന്നു ആ സമയത്ത് ഞാൻ. കാരണം 3 മാസം 3.5 മാസം ആരാധനയില്ല, ആരാധനയ്ക്ക് കടന്നു പോകാൻ സാധിക്കുന്നില്ല, ആ ഒരു അറ്റ്മോസ്ഫിയർ എൻ്റെ ജീവിതത്തിൽ ഇല്ല. പ്രാർത്ഥിക്കുന്നുണ്ട്, കിടന്നകിടത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ദൈവത്തോടും ചോദ്യം ചോദിക്കുക, ദൈവത്തോട് പിണങ്ങുക, വഴക്കുണ്ടാക്കുക എന്നൊക്കെയുള്ള ഒരു മെന്റാലിറ്റിയാണ്. അത് എത്ര പേർക്ക് അത് ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ അത് മനസ്സിലാവും എനിക്കറിയത്തില്ല. ദൈവത്തോട് വഴക്കുണ്ടാക്കുമെന്ന് ചിലപ്പോൾ ചോദിക്കുന്നവരുണ്ടാവും, പക്ഷേ ഞാൻ എൻ്റെ ദൈവത്തോട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഒരാളും വഴക്കുണ്ടാക്കാത്തതുപോലെ ഇനി എന്നോട് മിണ്ടണ്ട, ഞാൻ പ്രാർത്ഥിക്കാൻ വരില്ല എന്നൊക്കെ പറഞ്ഞ് ദൈവത്തോട് വഴക്കുണ്ടാക്കുന്ന ഒരു സ്വഭാവം പലപ്പോഴും എൻ്റെ ജീവിതം. ഒരിക്കലും എൻ്റെ 15 വയസ്സുവരെ വഴക്ക് പറഞ്ഞാൽ നല്ലൊരു അടി തരും, ശരീരം വേദന എടുപ്പിക്കും, ശരീരത്തിന് വേദന എടുക്കുമ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാവും, അപ്പോൾ ഞാൻ മാറും. അങ്ങനെയായിരുന്നു എൻ്റെ അച്ഛൻ എന്നോട്. അല്ലാതെ ദേഷ്യം വന്നാൽ ഒരു അടി തരിക, അത് കഴിയുമ്പോൾ നിനക്ക് വേദന എടുത്തോ, ഞാനത് നീ അത് ശരിയാവാൻ വേണ്ടി പ്രോപ്പർ ചാനലിലാവാൻ വേണ്ടിയാണ് ഞാനൊന്ന് തന്നെന്ന് പറയുക. അല്ലാതെ അങ്ങനെ ഒരു കോൺവെർസേഷൻ പലപ്പോഴും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ അച്ഛൻ ആ സമയത്ത് എന്നോട് പറഞ്ഞു, ഈ ഉണ്ടാകുന്ന സകല പ്രശ്നങ്ങൾക്ക് ഒരു കാരണമുള്ളൂ, നീ പള്ളി പോകുന്നില്ല, നീ ആരാധനയിൽ പങ്കെടുക്കുന്നില്ല, നീ ചർച്ചിൽ വന്ന് കുറച്ചിരുന്നാൽ ഒരു പക്ഷെ ഒരു പ്രാർത്ഥന അറ്റൻഡ് ചെയ്താൽ നിന്റെ ഈ ചിന്തയും നിന്റെ ഈ സംസാര രീതിയൊക്കെ മാറും എന്ന് പറഞ്ഞു. എനിക്ക് ആ സമയത്ത് ഞങ്ങൾക്ക് ഒരു ബൈക്കേ ഉള്ളു, ബൈക്കിൽ കയറി യാത്ര ചെയ്യാൻ എനിക്ക് പറ്റില്ല. എന്നെ കൊണ്ടുപോകാനായിട്ടൊരു വണ്ടി വിളിച്ചു, എന്നെ സഭയിലേക്ക് കൊണ്ടു ചെന്നിരുത്തി. അന്ന് എന്നെ താങ്ങി സഭയിലേക്ക് കയറ്റി ഇരുത്തിയ ആളുകൾ ഇവിടെ ഉണ്ട്. ചിലരുടെയൊക്കെ മുഖങ്ങൾ ഞാൻ കാണുന്നു. പ്രിയപ്പെട്ട മെറിന ചേച്ചിയൊക്കെ ഉണ്ട്, അജയ ചാച്ചനൊക്കെ ചേർന്നിട്ടാണ്, ഞങ്ങളുടെ ചർച്ചിലെ പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹമൊക്കെ ചേർന്നിട്ടാണ് എന്നെ സഭയിലേക്ക് കയറ്റി ഇരുത്തുന്നത്. പക്ഷേ 3 മാസം കിടന്നതിൻ്റെയും മറ്റു പല പ്രശ്നങ്ങൾ, എൻ്റെ ശരീരം എന്നെ അനുവദിക്കുന്നില്ല അവിടെ ഇരിക്കാൻ. 2.5 മണിക്കൂർ 3 മണിക്കൂറോളം ചർച്ചിൽ ഇരിക്കാൻ എനിക്ക് കഴിയാതെ വന്നെങ്കിലും വളരെ വേദന എടുത്തു, ശരീരത്തിൻ്റെ വേദന സഹിച്ച് ഞാൻ അവിടെ ഇരുന്നു. ഞാൻ തിരികെ വന്നപ്പോൾ ഇന്നും ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു ഒരു ചോദ്യം. ഞാൻ തിരികെ വന്നപ്പോൾ എന്നെ ഞങ്ങളുടെ എന്നെ തന്നെ ഒരു അങ്കിളാണ് എന്നെ കൊണ്ട് വീട്ടിൽ വിടുന്നത്. എൻ്റെ പപ്പായും എൻ്റെ മമ്മിയും കൂടെ ചേർന്ന് എന്നെ ഡോറിൻ്റെ സ്റ്റെപ്പ് വരെ കൊണ്ടുവന്നു. ഞങ്ങളുടെ വീട് ഗ്രില്ലിട്ടാണ് ഇട്ടിരിക്കുന്നത്, അല്ലാതെ ഒരു പ്രോപ്പർ ഡോറല്ല, ഗ്രില്ലായിരുന്നു. ആ ഗ്രില്ലെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് തന്നെ നിർത്തി. പപ്പ അച്ഛൻ അടുത്തുണ്ടോ എന്ന് വിചാരിച്ച് അമ്മ അകത്തേക്ക് പോയി.
അമ്മ അടുത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അച്ഛൻ എന്നെ കൊണ്ടുവന്ന വാഹനത്തിന്റെ അടുത്തേക്ക് പോയി. ഒരു 5 മിനിറ്റോളം ഞാൻ ഒറ്റയ്ക്ക് ആ ഗ്രില്ലെ പിടിച്ചുകൊണ്ട് നിൽക്കേണ്ടി വന്നു. എൻ്റെ ജീവിതത്തിൽ അതിനു മുൻപോ അതിനു ശേഷം ഇന്ന് വരെയോ ഞാൻ അനുഭവിക്കാത്തൊരു വേദന എൻ്റെ ശരീരത്തിലേക്ക് കയറി വന്നു. കാരണം എൻ്റെ കൈ വേണം എൻ്റെ കാലിനെ താങ്ങാൻ, എൻ്റെ കാലിലേക്ക് എനിക്ക് ഫുൾ വെയിറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. എൻ്റെ ശരീരം താഴെ പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു, പക്ഷെ എന്ത് ചെയ്തിട്ടും എൻ്റെ കൈ എനിക്ക് വിടാൻ പറ്റുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ അനുഭവിക്കാത്തൊരു വേദന എൻ്റെ ശരീരത്തിലേക്ക് കയറി വന്നു. എനിക്ക് ഒച്ചയെടുത്ത് എൻ്റെ അച്ഛനെയും അമ്മയും വിളിക്കണമെന്നുണ്ട്, പക്ഷെ എൻ്റെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിലേക്ക് ഞാൻ വീണുപോയി. എനിക്കറിയാവുന്ന ഒരേ ഒരു കാര്യമുള്ളായിരുന്നു എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ. ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. കാരണം ഞാൻ നടക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വോക്കർ എൻ്റെ കണ്ണിന് മുൻപിൽ ഇരിപ്പുണ്ട്. ഒന്ന് കയ്യെത്തി പിടിക്കാവുന്ന ദൂരത്തിൽ, അല്ലെങ്കിൽ 2 സ്റ്റെപ്പ് വെച്ചാൽ എനിക്ക് എടുക്കാവുന്ന ദൂരത്തിൽ എൻ്റെ വോക്കർ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. പക്ഷേ അതിലേക്ക് എൻ്റെ കൈ നീളത്തില്ല, എനിക്ക് അത് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ നിൽക്കുന്ന നിൽപ്പിൽ അവിടെ നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. പറയുന്നതിന് മുമ്പ് കാര്യം ഞാൻ പറയാം, ദൈവത്തോട് ഒരു മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിക്കാമോ എന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോ എവിടെ ഈ സാക്ഷി പറഞ്ഞാലും ആദ്യം വാക്ക് പറയാറുണ്ട്, ദൈവത്തോട് ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. എൻ്റെ ദൈവമേ, ഞാനിപ്പോ എൻ്റെ ശരീരത്തിൽ എടുക്കുന്ന വേദന എന്താണ് എന്ന് വേറെ ആർക്കും അറിയില്ല. ഞാൻ ഇത്ര ദിവസം എത്ര വേദന സഹിച്ചു എന്നുള്ളത്, എൻ്റെ ആയുസ്സിൽ ഈ ദിവസം വരെ എത്ര വേദന സഹിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഈ നിമിഷം ഞാൻ മരിച്ചുപോയാൽ എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ സന്തോഷത്തോടെ മരിക്കാൻ തയ്യാറാണ്. എനിക്കിനി വേദന സഹിക്കാൻ വയ്യ. എൻ്റെ മാതാപിതാക്കൾക്കോ എൻ്റെ സഹോദരിക്കോ മാത്രമേ ഞാൻ എത്രമാത്രം വേദന എൻ്റെ ശരീരത്തിൽ അനുഭവിച്ചിട്ടുണ്ട് എന്ന് അവർ അറിയൂ. ശരിയാണ്, ഞാൻ മരിച്ചുപോയാൽ ഒരുപക്ഷെ എൻ്റെ സഹോദരിയും എൻ്റെ മാതാപിതാക്കളും കുറെ നാളത്തേക്ക് വിഷമിക്കും. പക്ഷെ ഞാൻ വേദന ഇല്ലാത്തൊരിടത്തേക്കാണ് പോയതെന്നുള്ളത് കൊണ്ട് അവർ സന്തോഷിക്കും, അവർക്കൊരു സമാധാനം കിട്ടും. മരിക്കാൻ ഞാൻ തയ്യാറാണ്, ഇനി എനിക്ക് വയ്യ എന്ന് എൻ്റെ ദൈവത്തോട് ഞാൻ പറഞ്ഞു. പക്ഷേ അന്ന് വരെ അനുഭവിക്കാത്ത ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ സ്വരം എൻ്റെ ചെവിയിൽ ഞാൻ കേട്ടു. ഞാൻ എൻ്റെ വോക്കറിലേക്കാണ് നോക്കുന്നത്. പക്ഷേ അപ്പോ ഇന്ന് വരെ എൻ്റെ കണ്ണിലേക്ക് വന്നിട്ടില്ലാത്തതുപോലെ ഒരു പ്രകാശം എൻ്റെ നേരെ വന്നു. ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ലാത്തതുപോലെ മാധുര്യമുള്ളൊരു ശബ്ദം ഞാൻ കേട്ടു. ആ ശബ്ദം എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ ജീവിതത്തിൽ ഞാൻ നിനക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് എന്നോട് പറയരുത്. നിനക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എന്നോട് പറയരുത്. നിനക്ക് നിന്റെ കൈകളെ വിടാൻ ധൈര്യമുണ്ടെങ്കിൽ നിന്റെ കൈകൾ നിനക്ക് വിടാം, ഞാൻ നിന്നെ പിടിച്ചുകൊള്ളാം എന്ന് ആ ശബ്ദം എന്നോട് പറഞ്ഞു. മെഡിക്കൽ സയൻസ് അറിയാവുന്നവർക്കോ മാനുഷികമായി അസുഖങ്ങൾ വന്നിട്ടുള്ളവർക്കോ അറിയാം, ഒരു കാരണവശാലും നമ്മുടെ കൈ വിട്ടുപോവില്ല. കാരണം നമ്മുടെ ശരീരത്തിന് അറിയാം, നമ്മുടെ ശരീരത്തെ ഹോൾഡ് ചെയ്യുന്നത് ആ കൈയാണെന്നുള്ള കാര്യം. എൻ്റെ കൈകൾ എൻ്റെ മനസ്സറിവില്ലാതെ വിട്ടുപോയി. ഞാൻ തനിയെ ചുവട് വെച്ചു നടന്നു തുടങ്ങി. പക്ഷെ അപ്പോഴൊന്നുണ്ട്, എനിക്കൊന്നറിയാം, എന്നെ പിടിച്ചത് മനുഷ്യന്റെ കൈയല്ല. എൻ്റെ മനുഷ്യന്റെ കൈക്ക് വേണ്ടി ഞാൻ ആഗ്രഹിച്ച സമയമായിരുന്നു. എൻ്റെ അപ്പനോ എൻ്റെ അമ്മയോ എൻ്റെ അടുത്തേക്ക് വരും, അവരെന്നെ പിടിക്കും. ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരിടത്ത് എന്നെ കൊണ്ടിരുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അവർ പോലും എൻ്റെ അടുത്തേക്ക് വന്നില്ല. അവർക്ക് കേൾക്കാവുന്ന രീതിയിൽ എൻ്റെ ശബ്ദം പൊങ്ങിയില്ല എന്നുള്ളതായിരുന്നു അതിന് കാരണം. എന്നെ തൊട്ടത് എൻ്റെ ദൈവത്തിന്റെ കരമാണ്, എന്നെ പിടിച്ചത് എൻ്റെ ദൈവത്തിന്റെ കരമാണ് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പക്ഷെ അന്നും ഒന്നുണ്ട്, പെട്ടെന്ന് പറഞ്ഞാൽ ആന 4 കാലിലും ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട ആന നടക്കുമ്പോൾ ചങ്ങല വലിയുന്നൊരു ശബ്ദം നമുക്ക് കേൾക്കാം. അതുപോലൊരു ശബ്ദത്തോടുകൂടിയാണ് ഞാനും നടക്കുന്നത്, കാരണം കാല് വലിച്ചോണ്ടാണ് നടക്കുന്നത്. ഞാൻ വരുമ്പോ എൻ്റെ അടുത്ത് നിൽക്കുന്നവർക്ക് ഒരു കുറെ ദൂരെ തന്നെ അറിയാൻ പറ്റും ഒരാള് വരുന്നുണ്ട്, എന്തോ ആള് വരുന്നുണ്ട് എന്ന് അറിയാൻ പറ്റും. അതുപോലെ ശബ്ദത്തോടുകൂടിയാണ് ഞാൻ നടക്കുന്നത്. അപ്പുറത്തെ റൂമിൽ ഉണ്ടായിരുന്നു അമ്മ. ഞാൻ അമ്മയുടെ അടുത്ത് നിന്നു. അമ്മ ചോദിച്ചു, എങ്ങനെയാ വന്നതെന്ന്? ഞാൻ പറഞ്ഞു, എങ്ങനെയോ ഇനി വന്നു എന്ന് എനിക്ക് പറയാനുള്ളു. എങ്ങനെയാണെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല. അതിനുശേഷം ഞാൻ അമ്മയോടും എൻ്റെ സഭയിലൊക്കെ ഈ സാക്ഷ്യം പറഞ്ഞു. ഒരുപക്ഷെ ഇത്രയും ഞാൻ പറയുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അതോടുകൂടി മേ ബി ഞാൻ ദൈവസന്നിധിയിൽ കൂടുതൽ അടുത്തു വന്നോ, ദൈവത്തിനു വേണ്ടി കൂടുതൽ ഓടാൻ തുടങ്ങിയെന്നൊക്കെയാണ്. പക്ഷെ അവിടെയും ഞാൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ചെയ്ത നന്മ
അതിന്റെ യഥാർത്ഥ എസെൻസിൽ തിരിച്ചറിയാൻ പലപ്പോഴും കഴിയാതെ പോയിട്ടുണ്ട്. ഞാൻ ദൈവത്തെ സ്തുതിച്ചു, ദൈവത്തോട് ഒത്തിരി പ്രാർത്ഥിച്ചു, പക്ഷെ അതിനുശേഷം ഞാൻ എൻ്റെ സ്കൂളിൽ 16-ാം വയസ്സിൽ അവിടേക്ക് കടന്നു പോകുമ്പോൾ, +1 +2 ലൈഫിലേക്ക് കടന്നു പോകുമ്പോൾ, അപ്പോഴും കാല് പൂർണ്ണമായിട്ട് സ്റ്റേൺ ആയിട്ടില്ല, ഇന്നും കാല് പൂർണ്ണമായിട്ട് സ്റ്റേൺ ആയിട്ടില്ല. എൻ്റെ മുട്ടിന് ആ വൈകല്യം അതിപ്പോഴും ഉണ്ട്, എൻ്റെ ശരീരത്തിന് വൈകല്യം ഇപ്പോഴും ഉണ്ട്. ലോകപ്രകാരം നോക്കിയാൽ 55% വൈകല്യമുള്ള ഒരുവനായിട്ട് തന്നെയാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്. പക്ഷെ എൻ്റെ കൈ പിടിച്ചിരിക്കുന്നത് എൻ്റെ ദൈവമാണ് എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ നടക്കുന്ന ഓരോ ചുവടും എൻ്റെ ദൈവത്തിനോട് കൂടെയാണ്. പൂർണ്ണമായ വിശ്വാസമുണ്ട്. 2016 ഞാൻ +1 അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ സ്കൂളിലെ ടീച്ചർ എൻ്റെ അമ്മയോട് പറഞ്ഞൊരു വാക്ക് അതിന്നും ഹൃദയത്തിൽ കിടപ്പുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ സയൻസ് ബാച്ചും ഹ്യൂമാനിറ്റീസ് ബാച്ചും മാത്രമേ ഉള്ളൂ. ഹ്യൂമാനിറ്റീസ് ബാച്ചിലാണ് ഞാൻ പഠിച്ചത്. ഹ്യൂമാനിറ്റീസ് സെക്കൻഡ് ഫ്ലോറിലാണ് ക്ലാസ് അവർ അറേഞ്ച് ചെയ്തത്. ടീച്ചറെ, ചെറുക്കന് കാലിന് ചെറിയ പ്രശ്നമുണ്ട്, അവന് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ടീച്ചർ എൻ്റെ അമ്മയോട് പറഞ്ഞ മറുപടി, ഒരാൾക്ക് വേണ്ടി ആ ക്ലാസ്സിന്റെ മൊത്തം ഷഫിൾ ചെയ്യാൻ, അതിനെ താഴേക്ക് കൊണ്ടുവരാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ 60 കുട്ടികളെ പ്രതീക്ഷിച്ച് ലാബ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. NSS കവിയൂരാണ് ഞാൻ പഠിച്ചത്. അവിടെ നിന്ന് എൻ്റെ മാതാവ് കരഞ്ഞുകൊണ്ട് ഭവനത്തിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ സഭയിലെ പാസ്റ്റർ അത് കണ്ടു. ഞങ്ങളുടെ പാഴ്സനേജ് കടന്നു വേണം ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരാൻ. ഞങ്ങളുടെ സഭയിലെ പാസ്റ്റർ അത് കണ്ടു, പാസ്റ്റർ എം ജോൺ. അദ്ദേഹം അമ്മ അടുത്ത് വിളിച്ചു, പ്രാർത്ഥിച്ചു, എന്നിട്ട് പറഞ്ഞു സാരമില്ല, അവനുള്ള അഡ്മിഷൻ അവിടെ കിട്ടും, അവനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ക്രമീകരിക്കപ്പെട്ടോളും, ധൈര്യമായി പോയിട്ട് വരും. ഞാൻ ഫസ്റ്റ് ദിവസം ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് പാസ്റ്ററുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചു. ബൈക്കിൽ എല്ലാവരും ഇരിക്കുന്നത് പോലെ അന്ന് എനിക്ക് 2 സൈഡിലേക്കും കാലിട്ടിരിക്കാൻ പറ്റില്ല, ലേഡീസൊക്കെ ഇരിക്കുന്ന പോലെ ഒരു സൈഡ് ചെരിഞ്ഞാണ് ഞാൻ ഇരിക്കുക. ഇരുന്നു അവിടെ ചെന്ന് ഇറങ്ങി പാസ്റ്ററിന്റെ അടുത്ത് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, പാസ്റ്റർ എനിക്ക് പേടിയാ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല, എനിക്ക് പരിചയമുള്ളവരൊക്കെ അല്ലെങ്കിൽ എൻ്റെ കൂടെ ക്ലാസ്മേറ്റ്സ് ആയിട്ട് കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവർ, 10 കൊല്ലം എൻ്റെ കൂടെ പഠിച്ചവർ, ഇന്ന് എനിക്ക് സീനിയേഴ്സാണ്, അവർക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിലും എന്നെ പിടിച്ച് എല്ലാ ദിവസവും എന്നെ ക്ലാസ്സിൽ കൊണ്ടിരുത്താനും എന്നും എൻ്റെ കൂടെ ഇരിക്കാനും പോലും എനിക്ക് അറിയാവുന്ന ഒരു ആരോഗ്യമാണ്. ഞാൻ അവിടെ ചെന്നു, പാസ്റ്റർ എന്നെ പ്രാർത്ഥിച്ചയച്ചു, ഞാൻ ക്ലാസ്സിൽ ചെന്നിരുന്നു. ക്ലാസ് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ഉച്ചകൊണ്ട് അവസാനിച്ചു. ഉച്ച കഴിഞ്ഞു, പപ്പ വീട്ടിലേക്ക് വന്നിരുന്നു, ഒന്ന് വിളിക്കണം, പക്ഷെ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്, 17 സ്റ്റെപ്പ് ഇറങ്ങിയോണം ഞാൻ താഴെ വരാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ അപ്പോൾ രണ്ടുപേർ, ഒരു ശബ്ദം എൻ്റെ നേരെ വന്നു. ഞാൻ നോക്കുമ്പോൾ രണ്ട് പേരാണ്. അവർ പറഞ്ഞു, സാറ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിന്നെ ഒന്ന് ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞു, നിന്നെ താഴെ കൊണ്ടിരുത്തണം എന്ന് പറഞ്ഞു. എൻ്റെ സാക്ഷ്യമായി എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയാണ്, ദൈവത്തിന്റെ ദൂതന്മാരെ കണ്ടിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നു, ഞാൻ ദൈവത്തിന്റെ ദൂതന്മാരെ കണ്ടിട്ടുണ്ട്. നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിന് അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കുന്നതിന് എൻ്റെ ദൈവം പറഞ്ഞ വചനം എൻ്റെ ജീവിതത്തിൽ ഞാൻ അത് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവത്തിന്റെ ദൂതന്മാരെ പ്രതീക്ഷിക്കുന്നവർ ഒരുപക്ഷെ പ്രതീക്ഷിക്കുന്നത് വെള്ളവസ്ത്രധാരികളായി രണ്ട് സൈഡിലും ചിറകുകളൊക്കെ ഉള്ള ആളുകളെയായിരിക്കും. അവർ മനുഷ്യരൂപത്തിൽ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് അവർ യേശുവിനെ അറിയുന്ന ക്രിസ്ത്യാനികളെങ്കിലും ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, ഞാൻ കണ്ടവർ രണ്ടുപേരും കുറികളൊക്കെ തൊട്ട് മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളായിരുന്നു. ഞാൻ ദൈവം എനിക്ക് വേണ്ടി അയക്കുന്നവരെ കാണാൻ വേണ്ടിയായിരുന്നേ, അവരെ പ്രതീക്ഷിച്ചായിരുന്നേ. എൻ്റെ മനസ്സിൽ ഇതായിരുന്നു ചിത്രം. വെള്ളവസ്ത്രമൊക്കെ ധരിച്ച് ഒരുപക്ഷെ യേശുക്രിസ്തു ആരാണെന്ന് അറിയാവുന്ന രണ്ടു പേർ എൻ്റെ അടുത്തേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അവർക്ക് അറിയില്ല, അവർക്ക് യേശുക്രിസ്തു ആരാണെന്ന് അറിയില്ല, യേശു എങ്ങനെയാണെന്ന് അവർക്ക് അറിയില്ല. പക്ഷേ അവരെന്നെ താങ്ങി 2 വർഷം. അവരുടെ തോളിൽ പിടിച്ച് ഞാൻ ക്ലാസ്സിന് വെളിയിലിറങ്ങും, ക്ലാസ്സിനകത്തേക്ക് കയറും. ആ ക്ലാസ്സിൽ ഞാൻ കയറിയിരിക്കുമ്പോൾ മറ്റൊരാൾ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നതിന്റെ ആവശ്യം, 8:00 ക്ലാസ് തുടങ്ങുന്നെങ്കിൽ 8:00 ഞാൻ ഇവിടുന്ന് പോകും. 8:00 പോകുമ്പോൾ ഏറ്റവും ആദ്യം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, എന്റെ ദൈവമേ
എനിക്ക് ബാത്റൂമിൽ പോകാനുള്ള തോന്നൽ വരല്ലേ, അതിനുള്ള സാഹചര്യം ഉണ്ടാവല്ലേ. എന്നാൽ കാരണം സ്റ്റെപ്പ് അത്രയും സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്ന് ബാത്റൂമിൽ പോകാനുള്ള സാഹചര്യം ഇല്ല, കഴിയില്ല. എല്ലാവരെയും എല്ലാ ദിവസവും ബുദ്ധിമുട്ടിക്കാൻ എനിക്കാവാത്തത് കൊണ്ട് എന്റെ ദൈവത്തോട് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കും. 2.5 വർഷം ഞാൻ അവിടെ പഠനം പൂർത്തിയാക്കി. അതിനുശേഷമാണ് മാർത്തോമ കോളേജിലേക്ക് കടന്നു ചെല്ലുന്നത്. 2018 അവിടെ ആയിരിക്കുമ്പോ 16ലും 17ലും ഒക്കെ ഫേസ് ചെയ്തതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആണ്. ഞാൻ നടക്കാം, സ്വയമായി നടക്കാം എന്നുള്ളൊരു സിറ്റുവേഷനിലേക്കൊക്കെ എന്റെ ശരീരം വന്നു. പക്ഷെ കാലിന് വേദന എടുക്കും എന്നുള്ളൊരു പ്രയാസം മാത്രമുണ്ട്. അന്ന് ആ കോളേജിലേക്ക് ഞാൻ കടന്നു ചെല്ലുന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമയമായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. അത് മാനുഷികമായി ചിന്തിക്കുന്നല്ല, എന്റെ ദൈവം ആരാണ്, എന്റെ ദൈവം എനിക്ക് വേണ്ടി എന്തൊക്കെ ഒരുക്കി വെക്കുന്നു എന്ന് കാണാൻ ദൈവം എന്നെ അവിടെ അയച്ചതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അവിടെ ICPF യൂണിറ്റ് ഉണ്ട്. ഇന്ന് ഹൈദരാബാദിൽ വർക്ക് ചെയ്യുന്ന സാം പീറ്റർ എന്ന് പറയുന്ന സാറാണ് അന്ന് പത്തനംതിട്ട ജില്ല കോർഡിനേറ്റ് ചെയ്യുന്നത്. സാറ് എല്ലാ ദിവസവും അവിടെ വരും. പക്ഷെ അന്നും ഞാൻ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലാണ്. ഞങ്ങളുടെ കോളേജിൽ ഏറ്റവും ടോപ്പിലാണ് മാർത്തോമ കോളേജ്. 2 കുന്നാണ്. ഒന്നാമത്തെ കുന്നിന്റെ ഏറ്റവും മേളിൽ 3rd floorലാണ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ്. അവിടെ ഒരു ക്ലാസ് റൂമിലാണ് ICPF പ്രയർ മീറ്റിംഗ്. കടന്നു പോകാൻ എനിക്കാവുന്നില്ല. 1-2 ദിവസമൊക്കെ ഞാൻ പോയി. പക്ഷെ ഞാൻ അത്രയും ദൂരം നടന്നു ചെന്ന് സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോഴേക്ക് വേർത്ത് കുളിച്ചൊരു പരുവാവും. എന്റെ കാലിന്റെ വേദനയും എന്റെ ശരീരത്തിന്റെ പ്രകൃതിയും എല്ലാം കൂടെ ചേർത്ത് ഞാൻ വേർത്ത് കുളിച്ചൊരു പരുവാവും. അപ്പോ അടുത്ത ആളുകളുടെ അടുത്ത് ഇരിക്കാൻ തന്നെ നമുക്കൊരു മടിയാണ്. കാരണം നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത്. ഞാൻ പലപ്പോഴും ഒഴിവാകാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ ദേവദാസൻ സാറിന് ഞാൻ മനസ്സിൽ അനുഭവിച്ച സ്ട്രഗിള് സാറിന് അറിയാമെന്ന് എനിക്കറിയില്ല. സാറ് വളരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. 2018 മുതൽ ഇന്ന് 2024 വരെ ICPF യൂണിറ്റിനോട് ചേർന്ന് പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിക്കാനും ദൈവം ബലപ്പെടുത്തുന്നു. ഞാൻ ദൈവത്തോട് ചോദിച്ച പല ചോദ്യങ്ങൾക്കും ദൈവം എനിക്ക് മറുപടി തന്നത് ഇങ്ങനെയൊക്കെയാണ്. എന്നെ കേൾക്കുന്നവരോട് ഞാനൊരു കാര്യം പറയാം, ഒരിടത്തും ഒരു സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് നിൽക്കാൻ കഴിയുന്ന സമയം, ഇങ്ങനൊരു ഒരാൾ സമയം നോക്കുമെന്നൊക്കെ ചിന്തിക്കുന്നവരെ പക്ഷേ ഉണ്ടാവും. പക്ഷെ ഒരിടത്തും ഒരു സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് നിൽക്കാൻ കഴിയുന്ന സമയം 3.5 മിനിറ്റ് ആണ്. ഞാൻ സ്റ്റോപ്പ് വാച്ച് വെച്ച് ചെക്ക് ചെയ്തിട്ട് അത് കഴിഞ്ഞാൽ എന്റെ ശരീരം റിയാക്ട് ചെയ്ത് തുടങ്ങും, ശരീരത്തിൽ വേദന തുടങ്ങും. പൗലോസ് പ്രാർത്ഥിച്ചതുപോലെ എന്റെ ശരീരത്തിൽ ഈ ശൂലമൊന്നും നീങ്ങിപ്പോവാൻ എന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഒന്നറിയുന്നു, ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത, ഒരിക്കലും സംസാരിക്കാൻ സാധ്യതയില്ലാത്ത ചിലരുടെ ഒക്കെ മുൻപിൽ എന്റെ ദൈവം എനിക്ക് വലിയവ ചെയ്തു എന്ന വലിയ സാക്ഷ്യവുമായി നിൽക്കാൻ, ഈ വചനമൊന്ന് ഉയർത്തി കാണിക്കാൻ എനിക്ക് അവസരം ഒരുക്കി തന്നത് എന്റെ ഈ ശാരീരിക പരിമിതിയാണ്. എന്റെ ദൈവം എന്നോട് പറഞ്ഞൊരു വാക്ക്, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനത തികഞ്ഞു വരുന്ന ദൈവത്തിന്റെ വചനം എന്റെ ജീവിതത്തിൽ നിവർത്തിയാകേണ്ടതിനാണ് ഞാൻ ഇവിടെ ഞാനെ തന്നെ ആയിരിക്കുന്നത് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ജീവിതത്തിന്റെ ഒരു ഒരു സമയം വരെ എന്റെ ശാരീരിക പരിമിതി മാറ്റി തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചവരാണ്. പക്ഷെ ഇന്ന് ഞാൻ അത് പ്രാർത്ഥിക്കാറില്ല. ട്രീറ്റ്മെന്റ്സ് ശരിയാണ്. അതിനുശേഷം ആ 2 സർജറിക്ക് ശേഷം 2015-16 ശേഷം ഒരു സിവിയർ ട്രീറ്റ്മെന്റ് ഞാൻ എടുത്തിട്ടില്ല. ശരീരത്തിൽ വേദനകൾ കഠിനമാകുമ്പോൾ ചെറിയ ചില ട്രീറ്റ്മെന്റ്സ് എടുത്തിട്ടുണ്ടെന്നുള്ള സത്യമാണ്. പക്ഷെ അത്ര ഒരു ഫുൾ കോഴ്സ് ട്രീറ്റ്മെന്റിലേക്ക് അതിനുശേഷം ഞാൻ പോയിട്ടില്ല. അത് എന്റെ ദൈവത്തോട് ഞാൻ എടുത്ത തീരുമാനം. എന്റെ ദൈവം എത്ര ദൂരം, എത്ര നാളത്തേക്ക്, എത്ര ദൂരം, ഇത്ര വേഗത്തിലൊന്നും എനിക്ക് അറിഞ്ഞൂട. പക്ഷെ എന്റെ ദൈവം എനിക്ക് തരുന്ന ആയുസ് എന്റെ ദൈവത്തിന് വേണ്ടി ഉള്ളതാണ്. കാരണം എന്റെ ശരീരം കുറച്ചുകൂടി കഴിയുമ്പോൾ, കുറച്ചുകൂടി പ്രായമൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ റിയാക്ട് ചെയ്ത് തുടങ്ങുമായിരിക്കാം. എനിക്ക് യാത്ര ചെയ്യാൻ പോലും കഴിയാതൊക്കെ വന്നേക്കാം. പക്ഷെ എന്നെ ലാവോളം, എന്റെ ദൈവം എന്നെ അയക്കുന്നിടത്തൊക്കെ, എനിക്ക് ദൈവം തരുന്ന അവസരങ്ങളിലൊക്കെ എന്റെ ദൈവത്തിന്റെ നാമം ഞാൻ ഉയർത്തണം. കാരണം ഇത്രയെങ്കിലും ഞാൻ വന്നത് അവൻ എന്നെ സ്നേഹിച്ചതുകൊണ്ട് മാത്രം.
അല്ലെങ്കിൽ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ കുന്നിൽ എവിടെയോ ആരാലും അറിയപ്പെടാതെ, ഇന്നും ആരാലും അറിയപ്പെടണമെന്നൊന്നും ആഗ്രഹമില്ല, പക്ഷെ എന്റെ ദൈവം ആരാണെന്ന് പോലും അറിയാതെ ഒരു കുന്നിന്റെ മുകളിൽ എവിടെയോ ഒരു വീട്ടിൽ ഒരു കസേരയിൽ ഇരുന്നു പോകുമായിരുന്ന ഒരു അരുണിന്റെ ചിത്രം എന്റെ മനസ്സിലുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ മാറ്റി എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയത് എന്റെ ദൈവമാണ്. ആ ദൈവത്തിനു വേണ്ടി ഞാൻ ഓടിയില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. എന്റെ ദൈവത്തിന്റെ നാമം എന്റെ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്നവരോട് എനിക്കൊരു വാക്കുകൂടി മാത്രമേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് 3 മിനിറ്റോ 4 മിനിറ്റോ അങ്ങേറ്റം പോയാൽ ചിലപ്പോ കുറച്ച് സമയം കൂടി കുറച്ച് ടൈം കൂടി എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുമായിരിക്കും. കുറച്ച് ഒരു എന്തിൻ്റെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ, ഒരു പോഡിയത്തിന്റെ പോലെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ 5 മിനിറ്റൊന്നോ 3 മിനിറ്റൊന്നോ ഒക്കെ പറഞ്ഞത് ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ ഒക്കെ ആയി എനിക്ക് വേദന കടിച്ചാൽ നിൽക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ എന്നെ കേൾക്കുന്നവർ എന്നേക്കാൾ വലിയ ശാരീരിക ബലഹീനത അനുഭവിക്കുന്നവരാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, സമയം നമുക്ക് ദൈവം തരുന്നതാണ്. ദൈവത്തിനോട് കരുതി മാറ്റി വെക്കരുത്, നാളെയെന്ന് കരുതി അതിനെ മാറ്റി വെക്കരുത്. കാരണം നാളെ നമുക്കുള്ളതല്ല. എന്റെ ദൈവം തരുന്ന ഓരോ അവസരങ്ങളും എന്റെ ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ആ ദൈവത്തോട് കണക്ക് പറയേണ്ടി വരും. അനേകർ ഈ വചനം ഒന്ന് വായിക്കാൻ കൊതിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ വചനം ദൈവം തന്നെങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ. എന്റെ ദൈവം നമ്മൾ വിശ്വസിക്കുന്നു എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ വചനമുണ്ടെങ്കിൽ, നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നമുക്ക് ദൈവത്തിന്റെ നാമം നമ്മുടെ നാവ് കൊണ്ട് എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നമ്മളൊന്ന് ഉറപ്പിക്കണം, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ തന്നെയാണ്, നമ്മൾ നിർണയം പ്രാപിച്ചവരാണ്. അതിനുള്ള ഉറപ്പ് നമ്മൾ പ്രാപിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ നേരോടെ നിൽക്കാൻ തയ്യാറാവണം. ദൈവത്തിനു വേണ്ടി ഒന്നും ചെയ്യാത്തവരെക്കാൾ തടിച്ച നാവുള്ളവനാണെന്ന് മോശ പറഞ്ഞപ്പോഴും മോശം ഫല കൊടുക്കാൻ തയ്യാറായിരുന്നു. ദൈവമേ, എനിക്ക് പ്രതിസന്ധികളുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രതിസന്ധികളുണ്ട്, പക്ഷെ നിനക്ക് വേണ്ടി ഞാൻ വില കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോ ചിലർ പറയാറുണ്ട്, കനാൻ കാണാൻ മോശയ്ക്ക് പറ്റിയില്ല, ദൂരെ നിന്നേ മോശ കനാൻ കണ്ടുള്ളൂ എന്ന് പറയുന്നവരോട്. പക്ഷെ ഒന്നുണ്ട്, മോശയുടെ മരണസമയത്ത് മോശയ്ക്ക് വേണ്ടി വാദിക്കാൻ ദൈവം ഇറങ്ങി വന്നു എന്നൊരു വചനമുണ്ട്. ആ ദൈവം ചില ദുർഘടങ്ങളെ നിരപ്പാക്കാൻ നമുക്ക് വേണ്ടി ഇറങ്ങി വരും. ദൈവം നമ്മുടെ കൈക്ക് പിടിക്കും, ദൈവം നമ്മളെ നയിക്കും. ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. എനിക്ക് ഈ ഒരവസരം നൽകിത്തന്ന, തുടക്കത്തിൽ ഞാൻ പേര് പറയാൻ കഴിയാതെ പോയ ചില ആളുകൾ കൂടിയുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില ആളുകൾ, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ബിനു സാറ്, ബിനു വളശ്ശേരിക്കര, അദ്ദേഹത്തോടൊക്കെ അല്പസമയം സംസാരിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ ജീവിതം ഇതുപോലെ ഇതിനേക്കാൾ ഷോർട്ടായി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പക്ഷെ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ പോലും ഞാനുണ്ട് എന്നുള്ളത് ദൈവത്താൽ സംഭവിച്ചു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഇതിനൊക്കെ കാരണക്കാരായ, എനിക്കിങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ആസാദിയുടെ പുറകിൽ പ്രവർത്തിക്കുന്ന പിന്നണി പ്രവർത്തകർ, അവർക്കൊക്കെ ദൈവസന്നിധിയിൽ ഞാൻ നന്ദിയുള്ളവനായിരിക്കുന്നു. ഇത് ദൈവത്താൽ സംഭവിച്ചു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ദൈവം നമ്മൾ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എന്റെ അനുഭവം അല്ലെങ്കിൽ എന്റെ സാക്ഷ്യം ഞാൻ ദൈവസന്നിധിയിൽ പറയുമ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, എന്നേക്കാൾ വലിയ എക്സ്പീരിയൻസുകൾ ജീവിതത്തിലുണ്ടായിട്ടു, എന്നേക്കാൾ ദൈവത്താൽ സ്പർശനം ഒരുപാട് ഏറ്റിട്ടും, ഒരുപക്ഷെ ആളുകളോട് അത് തുറന്ന് സംസാരിക്കാൻ മടി കാണിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ദൈവത്തിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് സംശയിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. അതിൽ ചിലരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടാവും. എന്നാൽ ഞാൻ ഒന്ന് പറയാം, എന്റെ ദൈവം എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് ഒറ്റയ്ക്കൊന്നും പറ്റുന്നില്ല എന്നുള്ളൊരു സബ്മിഷനാണ് ദൈവം നമ്മളോട് ചോദിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ
ഞാൻ എന്തൊക്കെയോ നേടി എന്ന് അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ഇത് കഴിയുമെന്ന് ഞാൻ ചിന്തിക്കുന്ന സമയങ്ങളിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ വലിയ കാര്യങ്ങളൊന്നും ആവില്ല എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്നെ നേരെ കൊണ്ടൊരു സ്റ്റെപ്പിന്റെ മുമ്പിൽ, ഇച്ചിരി കുത്തനെയുള്ള ഒരു കയറ്റത്തിൽ ഒരു സ്റ്റെപ്പിന്റെ മുമ്പിൽ കൊണ്ടുവരെ നിർത്തും. എന്റെ ജീവിതത്തിൽ ഞാൻ ലിറ്ററലി അനുഭവിച്ച കാര്യമാണ് പറയുന്നത്. കുത്തനെയുള്ള ഒരു കയറ്റത്തിൽ ഒരു സ്റ്റെപ്പിന്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തും. കാരണം ആ സ്റ്റെപ്പ് കുറച്ച് പാരലൽ ആണെങ്കിൽ, ഇച്ചിരി താഴ്ന്ന ഒരു സ്റ്റെപ്പാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കയറും. ഇച്ചിരി പൊക്കം കൂടിയൊരു സ്റ്റെപ്പാണെങ്കിൽ എനിക്ക് പറ്റില്ല, ഞാൻ അവിടെ നിൽക്കും. എന്റെ ദൈവം, എനിക്ക് പറ്റുന്നില്ലല്ലോ, ഞാൻ ഇത്രേ ഉള്ളല്ലോ എന്ന് ഞാൻ എന്റെ ദൈവത്തോട് ചോദിക്കുന്ന നാഴികയിൽ, എനിക്ക് കഴിയുന്നില്ലല്ലോ കർത്താവേ എന്ന് എന്റെ ദൈവത്തോട് ഞാൻ ചോദിക്കുന്ന നാഴികയിൽ, ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത മുഖങ്ങൾ, ഇന്നുവരെ എന്റെ നേരെ നീണ്ടു വന്നിട്ടില്ലാത്ത കൈകൾ, അതിനു മുൻപോ അതിനു ശേഷമോ ഞാൻ കണ്ടിട്ടില്ലാത്ത പല കരങ്ങൾ എന്റെ നേരെ വന്നിട്ടുണ്ട്, എന്നെ താങ്ങിയിട്ടുണ്ട്. അതൊക്കെ എന്റെ ദൈവം അയച്ചതാണ്. നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം, നിങ്ങൾ ഓരോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില ഇടങ്ങളിൽ നിന്ന് നിങ്ങളുടെ നേരെ വന്ന കരങ്ങൾ, അത് പല തരത്തിലാവാം, അതൊക്കെ ദൈവത്താൽ സംഭവിച്ചതാണ്. ഇന്നിവിടെ വന്നിരുന്ന് ഞാൻ സംസാരിക്കുന്നതെന്നല്ല, ദൈവത്തിന്റെ വചനം കേൾക്കാൻ നിങ്ങളൊക്കെ ദൈവത്താൽ ക്ഷണിക്കപ്പെടുകയും ദൈവത്താൽ നിയോഗിക്കപ്പെടുകയും അതിനുള്ള അവസരം ലഭിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ, ഞാൻ ഒരു വാക്ക് പറയാം, ദൈവം നിങ്ങളെക്കുറിച്ചൊക്കെ വലിയ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ, അപ്പ ഞാൻ ഏതുമില്ല എന്നുള്ളൊരു സമർപ്പണമാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിന് അടിയന്റെ സാക്ഷ്യം ഞാൻ ഉപയോഗിച്ച് ഈ സമയം ഏവർക്കും പ്രയോജനകരമാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നൽകിയ അവസരത്തിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് സ്തോത്രം. അരുൺ, കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ദൈവം ഇനിയും അനേകരെ ധൈര്യപ്പെടുത്തുവാൻ ബലപ്പെടുത്തുവാൻ ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ചും മാതാപിതാക്കൾക്കൊക്കെ വലിയൊരു സന്തോഷവും അഭിമാനവുമാകുന്ന ഒരു നല്ല ഫ്യൂച്ചർ. മോശയ്ക്ക് ആ ഒരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ലിമിറ്റേഷൻ ഉള്ളപ്പോൾ തന്നെ, ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ചർച്ചിൽ പറഞ്ഞൊരു വചനമാണ്, മോശ വിക്കി വിക്കിയാണ് സംസാരിച്ചത്. പക്ഷെ വിക്കി വിക്കി പറയുന്ന വാക്കുകൾക്ക് മുമ്പിൽ മിശ്രയും വിറയ്ക്കുന്ന മിറക്കിൾസ് സംഭവിച്ചു. നമ്മൾ പറയുന്ന വാക്കുകളുടെ ഘനത്തിലോ ഗാംഭീര്യത്തിലോ അല്ല, നമ്മളിലൂടെ വ്യാപരിക്കുന്ന ഒരു അസാധാരണ ദൈവശക്തിയിലാണ് എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ വിടുതലുകളും വെളിപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അരുൺ സേതു അടുത്ത ദിവസങ്ങളിലൊക്കെ പോകുന്ന എല്ലാ കൂട്ടായ്മകളിലും, അത് ചെറുപ്പക്കാരോടാകട്ടെ മുതിർന്നവരോടാകട്ടെ, അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു വലിയ അനുഗ്രഹം, ഒരു വലിയ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൂടെ നിന്ന് ബലഹീനമാകുന്ന അവസ്ഥകൾ ജീവിതത്തിലുള്ളപ്പോൾ തന്നെ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ ചെയ്യുവാൻ തക്കുന്ന കർത്താവ് സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനേകരെ ധൈര്യപ്പെടുത്തുവാനും മോട്ടിവേറ്റ് ചെയ്യുവാനും ഒക്കെ കർത്താവ് സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ സ്തോത്രം. ഇത്രയും സമയം വന്ന് ഞങ്ങളോടൊപ്പം പങ്കെടുത്തതിൽ, അനുഭവങ്ങൾ പങ്കുവച്ചതിലുള്ള നന്ദി പറയുകയാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. അരുണ് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരെ ബ്ലസ് ചെയ്ത് ഒന്ന് ചുരുക്കമായി പ്രാർത്ഥിച്ച് സഹായിക്കുമെങ്കിൽ അനുഗ്രഹമായിരിക്കും. ചുരുക്കമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിനും സ്വർഗസ്വനമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവെ, നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഈ വൈകിയ വേളയിൽ കർത്താവെ, ഈ നല്ല ദിവസത്തിന്റെ രാത്രി സമയം തിരുസന്നിധിയിൽ കടന്നു വന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ, ദൈവമേ ദൈവം അടിയനെ നടത്തിയ വഴികളെ ദൈവജനത്തിനു മുമ്പിൽ പങ്കുവെക്കാനൊക്കെ നൽകി തന്ന നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവനാമത്തിനു വേണ്ടി, ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി ആവലോടെ വാഞ്ചയോടെ കർത്താവെ സമയത്ത് മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയിരിക്കുന്ന ഓരോരുത്തരെയും ഞങ്ങൾ തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണം. അവർ പോകുന്ന വഴികളിൽ കർത്താവെ അനേകരെ തീയിൽ നിന്നും വെള്ളത്തിൽ നിന്നും വലിച്ചെടുക്കുവാൻ പ്രാപ്തരായ കർത്താവെ, മോശമാരെ പോലെ ദൈവമേ നീ അവരെ അയക്കണമേ എന്നോർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവനാമത്തിനു വേണ്ടി ഓടുവാൻ അവർക്കിപ്പോൾ നൽകപ്പെട്ടിരിക്കുന്ന വാഞ്ച കർത്താവെ, ലോകത്തിന്റെ മോഹത്തിൽപ്പെട്ട് വീണു പോകാതെ വാടി പോകാതെ അതിനെ സംരക്ഷിച്ചു പിടിക്കുവാൻ ദൈവമേ നീ അവരെ ബലപ്പെടുത്തുമാറാകണമെന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ പകരുന്ന ദൈവത്തിന്റെ വചനമാകയാൽ കർത്താവെ, ഭൂമിയുടെ അറ്റത്തോളം ദൈവത്തിന്റെ സാക്ഷികളായി കടന്നു പോകുവാൻ ദൈവമേ ദൈവത്തിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്കിനെ അവർക്ക് നൽകി കൊടുക്കുമാറാകണമേ എന്ന് ദൈവത്തിന്റെ ആത്മാവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കും. ദൈവം അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ എന്നോർത്ത് പ്രാർത്ഥിക്കും. ദൈവത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും ഞങ്ങൾ തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അനേകരെ
കർത്താവ് ദൈവസന്നിധിയിൽ ഉറപ്പിക്കേണ്ടതിന് ഇങ്ങനെയൊരു ക്രമീകരണം നടത്തിയെടുപ്പാൻ നീ കർത്താവ് ഇതിന്റെ പിന്നണി പ്രവർത്തകരെ ബലപ്പെടുത്തുന്ന ദൈവത്തിന്റെ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. തുടർന്നും അവരെ അനുഗ്രഹിക്കണം ദൈവമേ, തുടർന്ന് അവരെ മാനിക്കണം കർത്താവ്. ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അനേകരെ കർത്താവ് ദൈവത്തിലേക്ക് നേടുവാൻ ഇതൊരു മുഖാന്തരമായി തീരുവാൻ ദൈവമേ നീ ബലപ്പെടുത്തണമെന്ന് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദേശത്തിന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അന്യരാജ്യങ്ങളിൽ നിന്നൊക്കെയായി ഞങ്ങളെ കേട്ട ഓരോരുത്തരെയും തിരുക്കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അവരൊക്കെ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവനാമത്തിനു വേണ്ടി ദൈവരാജ്യത്തിനു വേണ്ടി അധികം പ്രയോജനപ്പെടുവാൻ ദൈവം ഞാൻ ഓരോരുത്തരെയും ബലപ്പെടുത്തണം. അങ്ങനെ പ്രാർത്ഥിപ്പാൻ യാചിപ്പാൻ ദൈവസന്നിധിയിൽ സമർപ്പിപ്പാൻ കടപ്പെട്ട ഓരോ വിഷയങ്ങളും അൻപുള്ള നാഥന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന വഴി ഞങ്ങൾ കാഴ്ചയുടെ നാമത്തിൽ താഴ്മ അയച്ചു വയ്ക്കും ദൈവമായി കേൾക്കണം. നല്ല പിതാവ്. അമേൻ, അമേൻ, അമേൻ. പിതാപുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവത്തിന്റെ കൂട്ടായ്മ സഹവാസ കാവൽ നമ്മെല്ലാവരുടെയും പ്രത്യേകമായി നമ്മുടെ നടുവിൽ കടന്ന് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ച പ്രിയ അരുൺ സേതുവിൻ്റെ മേൽ, തൻ്റെ പ്രിയമുള്ളവരുടെ മേൽ, തൻ്റെ ശുശ്രൂഷകളുടെ മേൽ ഇന്ന് മുതൽ എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കും. അടക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. താങ്ക് യു. എല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇവാട് കൂട്ടുകാരെ എല്ലാം കടത്താൻ ബ്ലസ് ചെയ്യട്ടെ. അടുത്ത വീക്കിലും ട്യൂസ്ഡേ ഈവനിങ് 9:00 നമുക്ക് മീറ്റിംഗ് ഉണ്ടാകും. ഗോഡ് ബ്ലസ് യു ഓൾ. ഹാവ് എ വണ്ടർഫുൾ ടൈം. താങ്ക് യു. ഗോഡ് ബ്ലസ് യു. താങ്ക് യു ഫോർ വാച്ചിങ്.